ഹായ് മറിയ സ്റ്റുഡിയോസിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഞാൻ കുക്കിംഗ് വീഡിയോ അല്ല ചെയ്യുന്നത്, ഇന്നൊരു ചെറിയ വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇവിടെ ഭയങ്കര തണുപ്പും നന്നായിട്ട് ഇത് സ്നോ പൊഴിഞ്ഞുകൊണ്ടിരിക്കുകയാണിപ്പം. ഇന്നലെ വൈകുന്നേരം തുടങ്ങിയ സ്നോ ആണ്. ഇപ്പം ഇന്ന് വൈകുന്നേരമായിട്ട് നിന്നിട്ടില്ല, ഇപ്പോഴും സ്നോ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ സ്നോ ഇങ്ങനെ പെയ്യുന്നതും അതുപോലെ തന്നെ ഇവിടുത്തെ ഈ സ്നോ ബ്ലോ ഒക്കെ എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ ഇന്ന് ചെറിയൊരു വ്ളോഗായിട്ട് കാണിച്ചു തരാം. സ്നോ ഒക്കെ എപ്പോഴും കാണുന്നവർക്ക് ഇത് വലിയൊരു കാര്യമൊന്നുമല്ല, എന്നാലും ഇപ്പോൾ സ്നോ ഒന്നും അധികം കാണാത്തവർക്കും നാട്ടിലുള്ളവർക്കൊക്കെ ഇത് കാണുമ്പോൾ നല്ലൊരു രസമായിരിക്കും. അതുകൊണ്ടാണ് ഈ ഒരു ചെറിയ വ്ളോഗ് ചെയ്യുന്നത്. സ്നോ പൊഴിയുന്നതിൻ്റെ കൂടെ നല്ല കാറ്റും കൂടെ ഉള്ളതുകൊണ്ട് സ്നോ എല്ലാം നമ്മുടെ പോർച്ച് വരെ കയറി വന്നിട്ടുണ്ട്. സ്നോ പൊഴിയുന്ന കാണാനൊക്കെ നല്ല ഭംഗിയാണ്. ഇത് കണ്ടില്ലേ, നല്ല ഇങ്ങനെ വെളുത്ത് നല്ല രസമായിട്ടാണ് ഇതിരിക്കുന്നത്. പക്ഷെ നമ്മൾ ഗറാജിൽ നിന്നൊക്കെ നമ്മുടെ വണ്ടിയൊക്കെ എടുക്കണമെങ്കിൽ ഈ സ്നോ മൊത്തം നമ്മൾ തൂത്ത് മാറ്റണം. അപ്പോൾ അതുകൊണ്ട് നമ്മളിന്ന് സ്നോ ബ്ലോ ചെയ്യാൻ പോകണിപ്പം. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ മോളിവിടെ സ്നോ ഒക്കെ വെച്ചിട്ട് ഭയങ്കര കളിയാണ്. അവർക്ക് ഈ സമയത്ത് നല്ല എൻജോയ്മെൻറ്റാണ് ഈ സ്നോയിൽ കളിക്കാനായിട്ട്. ഇതിപ്പോൾ ഇങ്ങനെ സ്നോ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മാറ്റുന്നതാണ് നല്ലത്. നാളെ ആകുമ്പോഴത്തേക്കിന് ഇത് ഭയങ്കരമായിട്ട് അങ്ങ് കട്ടിയായി ഫ്രീസാവും. അപ്പം നമുക്ക് ഇത് സ്നോ ബ്ലോ ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇതിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള വേറെ വീടുകളും റോഡും ഒക്കെയാണ്. ഇത് ഞങ്ങളുടെ നെയ്ബർഹുഡാണ്. റോഡൊക്കെ അവർ ടൗൺഷിപ്പുകാർ അന്നേരം സ്നോ ബ്ലോ ചെയ്ത് ക്ലിയർ ആക്കി വെക്കും. പക്ഷേ നമ്മുടെ വീടിൻ്റെ മുന്നിലുള്ള സ്നോ അതുപോലെ തന്നെ ഈ സൈഡ് വാക്കൊക്കെ നമ്മൾ തന്നെ ക്ലിയർ ചെയ്യണം. ഇതിപ്പോൾ എൻ്റെ ഹസ്ബൻഡാണ് സ്നോ ബ്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സാധാരണഗതിയിൽ നമ്മളൊരു ഷവൽ വെച്ച് ക്ലീൻ ചെയ്താൽ മതിയാവും. പക്ഷേ ഇത് നല്ല തിക്കായിട്ട് സ്നോ വീണതുകൊണ്ട് ഷവൽ വെച്ച് നമ്മൾ ചെയ്യുവാണെങ്കിൽ ഒത്തിരി നേരം എടുക്കും ഇത് ക്ലിയർ ചെയ്യാനായിട്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലത്തെ മെഷീൻ ഉപയോഗിച്ചിട്ട് സ്നോ ബ്ലോവർ ഉപയോഗിച്ചിട്ട് നമ്മൾ ക്ലിയർ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ മോനും ഹസ്ബൻഡും രണ്ടുപേരും കൂടെ ചേർന്നിട്ടാണ് ഇന്ന് സ്നോ ബ്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ നല്ല സ്നോ ഒക്കെ പെയ്യുമ്പോഴേക്കും കുട്ടികളൊക്കെ സ്നോയിൽ ഇങ്ങനെ കിടന്നിട്ട് സ്നോ ഏഞ്ചൽ ഉണ്ടാക്കാറുണ്ട്. അതാണ് എൻ്റെ മോളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നോക്കി, ഒരു ഏഞ്ചലിൻ്റെ രൂപം നമ്മൾ സ്നോയിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. You making snowman? Trying to. ഇതിപ്പോൾ എൻ്റെ മോന് കുറച്ച് ഭാഗമൊക്കെ ഷവൽ ചെയ്ത് മാറ്റുന്നുണ്ട് സ്നോ.
നോക്കിയേ, എൻ്റെ മോള് നല്ല സൂപ്പറായിട്ടൊരു സ്നോമാനൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ വീടിൻ്റെ ബാക്ക് യാർഡാണ്. ഇവിടെ വലിയൊരു ക്രിസ്മസ് ട്രീ ഉണ്ട് ഞങ്ങൾക്ക്. അതുപോലെ തന്നെ കുറേ എവർഗ്രീൻ ട്രീസൊക്കെ ഉണ്ട്. ഇതിലെല്ലാം ഇങ്ങനെ സ്നോ വീണ് ഇങ്ങനെ പൊതിഞ്ഞിരിക്കുകയാണ്. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. ഇത് കണ്ടില്ലേ, ഇത് ക്രിസ്മസ് ട്രീ ആണ്. നല്ല രസം ഇത് കാണാനായിട്ട്, ഇങ്ങനെ സ്നോ ഒക്കെ വീണിങ്ങനെ മൂടി കിടക്കുമ്പം. Yeah, go. Yeah, go. അപ്പോൾ ഞങ്ങളുടെ ഡ്രൈവേയിലെ സ്നോ എല്ലാം മാറ്റി കഴിയാറായി. ഇത് ഇനി കുറച്ചും കൂടെ ഉള്ളൂ. അപ്പോൾ ഇതൊരു ഏകദേശം 1 മണിക്കൂറോളം എടുത്തു ഇത്രയും സ്നോ എല്ലാം മാറ്റി കഴിയാനായിട്ട്. ഇതില്ല ഐസായിട്ട് നിൽക്കുന്നത് ഐസിക്കിൾസ്. റൂഫിൻ്റെ മണ്ടയ്ക്കുന്നൊക്കെ ഇങ്ങനെ ഐസായിട്ട് നിൽപ്പുണ്ട്. തണുപ്പത്ത് സ്നോ ബ്ലോയിങ് എല്ലാം കഴിഞ്ഞതിന് ശേഷം വീട്ടിൽ വന്ന് നല്ല ചൂടോടെ ഒരു ഹോട്ട് ചോക്ലേറ്റ് കുടിക്കാൻ പോവാണ്. Wow, nice. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയറും ലൈക്കും ചെയ്യാൻ മറക്കല്ലേ. ഞങ്ങളുടെ ചാനലിലേക്ക് ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീണ്ടും ഒരു കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ഗുഡ് ബൈ ആൻഡ് താങ്ക് യു.